ഇവിടെയുള്ള ഈ കേസുകൾ ഏഴ് കേസുകളുണ്ട്. ഏത് കേസിനെ കുറിച്ച് ആ ജോസഫിനോടൊന്ന് ചോദിച്ചു നോക്കി. കൃത്യം കൃത്യം മണിമണി പോലെ വർഷം നമ്പറൊക്കെ കൃത്യം കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാവുന്നേ. മുനമ്പക്കാരോടുള്ള എന്റെ ബഹുമാനം എന്താണെന്നറിയാവോ, ഇവരാരെയും ആരും ഒരു തൊഴുത്തിലും കൊണ്ടുപോയി കെട്ടേണ്ട ആവശ്യം ഇല്ല. അവരുടെ തൊഴുത്ത് അവർക്കറിയാം. അവരുടെ തൊഴുത്തിലേക്ക് വേറെ ഉദ്ദേശത്തോട് വന്ന് കയറിയതിനെ കുത്തി പുറത്താക്കാനും അവർക്ക് അറിയാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ പിപ്പിടി പരിപാടികളൊക്കെ അവസാനിപ്പിച്ച്, അല്ലിപ്പോ ഞാൻ പറയട്ടെ, നമ്മുടെ വഖഫ് അല്ല എന്ന് പറഞ്ഞ കോൺഗ്രസ് പാർട്ടി, ഞാന് കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ട് പറയുകയാണ്. ഈ ഭൂമി വഖഫ് അല്ല എന്ന് തെളിച്ച് കോൺഗ്രസ് പാർട്ടി പറഞ്ഞു. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, അദ്ദേഹം മുഹമ്മദ് ഷാ, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ മിനിയ എന്ന് പറഞ്ഞു. നമ്മൾ ഇതെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മള് നമ്മുടെ ആളുകളുടെ വായിലൂടെ ഇവര് പറയിപ്പിക്കാൻ ശ്രമിച്ചത്, നമ്മൾ ചോദിച്ചു എന്തിനാ ഇവരുടെ വായിലൂടെ പറയുന്നത്, നിങ്ങൾക്ക് നേരിട്ട് പറഞ്ഞാൽ എന്താണ്? അപ്പോ നേരിട്ട് പറയാൻ തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആഗ്രഹിച്ചു ഇത് വഖഫ് ഭൂമിയല്ല എന്ന് ശ്രീ കുഞ്ഞാലിക്കുട്ടി പറയുമെന്ന്. അത് അദ്ദേഹം തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്പം സ്റ്റാർട്ടിംഗ് ട്രബിളൊക്കെ ഉണ്ട്, പക്ഷെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുക. മുസ്ലിം പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികള് ഈ ദിവസങ്ങളിൽ സമ്മേളിപ്പിച്ചപ്പോഴും നമ്മൾ വിചാരിച്ചു ഇത് വഖഫ് ഭൂമിയല്ല എന്ന് പറയുമെന്ന്. അതും പറഞ്ഞ കൃത്യമായിട്ട് വന്നിട്ടില്ല, അത് സാവധാനത്തിൽ വരും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇനി ഇങ്ങനെ പറഞ്ഞ് ഇപ്പോൾ ഇത് വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞ് കടുംപിടുത്തം പിടിച്ചു നിൽക്കുന്നത് ആരാ? മുനമ്പം ഭൂമി വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞ് കടുംപിടുത്തം പിടിച്ചു നിൽക്കുന്നത് ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയായ ശ്രീ അബ്ദുറഹ്മാനാണ്. അദ്ദേഹം ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയാണ് എന്ന് അദ്ദേഹം മറക്കരുത്. അത് കൃത്യമായി സമരപ്പന്തലിൽ വെച്ച്, ഈ കണ്ണീർ പന്തലിൽ വെച്ച് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. സിജിയുടെ പ്രയോഗമാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പ്രയോഗമാണ്. കണ്ണീർ പന്തലിലേക്ക് പിതാവ് കടന്നു വരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോ ഞങ്ങളുടെ ഈ കണ്ണീർ പന്തലിൽ വെച്ച് ശ്രീ അബ്ദുറഹ്മാൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം ചെറിയ സൂചനകൾ അവിടെ ഇവിടെയൊക്കെ കൊടുത്തു എന്ന് പറയുന്നുണ്ടായിരുന്നു. ഒരു മതകലാപം നടത്താൻ ഒരു അച്ഛൻ ഇവിടെ ശ്രമിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞതായി ഞാൻ കേട്ടു. പ്രിയ അബ്ദുറഹ്മാൻ സാർ, അങ്ങയോട് ഞാൻ വളരെ വിനയത്തോടെ പറയട്ടെ, ഞാൻ എഴുതിയിട്ടുള്ള കുറിപ്പുകളും ഞാൻ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളും ഞാൻ നടത്തിയിട്ടുള്ള വീഡിയോ ചർച്ചകളും ഞാൻ നടത്തിയിട്ടുള്ള ചാനൽ ചർച്ചകളും മുഴുവൻ ഒന്ന് പരിശോധിക്കുക. ഇതിലേതെങ്കിലും ഒരു വാക്കെങ്കിലും ഞാൻ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ അനാവശ്യമായി കുറ്റപ്പെടുത്തി സംസാരിച്ചു എങ്കിൽ ദയവ് ചെയ്തു വരിക, ഞാൻ അങ്ങ് പറയുന്നിടത്ത് വരാം, എന്നെ കയ്യാമം വെച്ച് കൊണ്ടുപോവുക. മതകലാപം ഈ നാട്ടിൽ നടത്താൻ ക്രൈസ്തവർ തയ്യാറാവില്ല. കാരണം ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവാണ് ഞങ്ങളെ നയിക്കുന്നത്. മറ്റു പലരും ചിലപ്പോ അതിനൊക്കെ തയ്യാറായി എന്ന് വരാം, പക്ഷേ ക്രൈസ്തവർ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു മെത്രാനും ഒരു വൈദികനും ഒരു സന്യാസിയും ഒരു ക്രൈസ്തവ വിശ്വാസിയും അനാവശ്യമായ അവരെ അവഹേളിക്കുന്ന തരത്തിലുള്ള, അതുപോലെ കലാപമുണ്ടാക്കുന്ന തരത്തിലുള്ള, സാമുദായിക സ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയും ഒരു നടപടിയും ഒരിക്കലും എടുത്തിട്ടില്ല, ഇനി എടുക്കുകയുമില്ല.